നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാളിനെ മുറിച്ച് രണ്ടാക്കി മമത ബാനർജിയുടെ വാഴ്ച അവസാനിപ്പിക്കാൻ മോദിയും അമിത്ഷായും കരുക്കൾ നീക്കി തുടങ്ങിയിരിക്കുന്നു. ബി ജെ പിയുടെ 18-ാമത്തെ അടവിൽ പകച്ചു നിൽക്കുകയാണ് തീപ്പൊരി മമത. ഏറെ വൈകാതെ മമത മോദിക്കെതിരെ കൊടുവാളും തീക്കുണ്ടവുമായി ചാടുമെന്നതിൽ സംശയം വേണ്ട. പശ്ചിമബംഗാൾ വിഭജിച്ച് ഗുർഖാലാൻഡ് സംസ്ഥാനമുണ്ടാക്കി ഗൂർഖകളെ മമതയിൽ നിന്നും അകറ്റിയാൽ വങ്കനാട്ടിൽ താമര വിരിയിക്കാനാകുമെന്നതാണ് മോദി ലക്ഷ്യമിടുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലും മമത ബംഗാൾ ഭരിക്കുമെന്ന സൂചന കണ്ടാണ് ബി ജെ പിയുടെ വംശീയ കരുനീക്കം. ഡാർജിലിംഗ് ആസ്ഥാനമായി ഗൂർഖാലാൻഡ് സംസ്ഥാന രൂപീകരണത്തിനാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇതിന് മുന്നോടിയായി ഗോർഖ ടെറിട്ടോറിയൽ അഡ്മിനിസ്ട്രേഷനെയും ഗോർഖ ജന്മുക്തി മോർച്ചയെയും വിളിച്ചുകൂട്ടി ബി ജെ പി പാരപ്പണി തുടങ്ങിക്കഴിഞ്ഞു. ഗോർഖാലാൻഡ് സംസ്ഥാന രൂപീകരണ വിഷയം അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കും. നേപ്പാൾ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പശ്ചിമ ബംഗാളിലെ വടക്കൻ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഗൂർഖാലാൻഡ് പുതിയ സംസ്ഥാനമാക്കി മാറ്റുന്നതിലൂടെ മാത്രമേ മമതയുടെ ബംഗാൾ ആധിപത്യം ഒതുക്കി തൃണമൂൽ ഭരണം തകർക്കാൻ നിലവിൽ വഴിയുള്ളൂ. കാലങ്ങളായുള്ള ഗൂർഖ വംശജരുടെ ഗൂർഖാലാൻഡ് സംസ്ഥാന മോഹം അംഗീകരിച്ച് അതുവഴി രാഷ്ട്രീയ നേട്ടം നേടാനുള്ള ശ്രമമാണ് ബി ജെ പിയുടേത്. പശ്ചിമ ബംഗാളിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവരും വ്യത്യസ്തമായ സംസ്കാരം രീതി പുലർത്തുന്നവരുമാണ് ഇവരെന്ന വസ്തുത മുൻനിർത്തിയാണ് സംസ്ഥാന വിഭജന നീക്കം. ഡാർജിലിംഗിൽ നിന്നുള്ള ബി ജെ പി എം പി രാജു ബിസ്ത ഗൂർഖാലാൻഡ് വിഷയം കഴിഞ്ഞ പാർലമെന്റിലെ മൺസൂൺ സമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നു. 2011 സി പി എമ്മിനെ തകർത്ത് ബംഗാളിൽ മമതാ ബാനർജി അധികാരത്തിലേറുമ്പോൾ ഡാർജിലിംഗിനെ 2-ാം സ്വിറ്റ്സർലാൻഡ് ആക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഒരു 10 പിന്നിടുമ്പോഴും തേയില വിളയിക്കുന്ന ഗൂർഖകളുടെ നാടിന് കാര്യമായ മുന്നേറ്റമൊന്നുമില്ല. സ്വന്തമായി സംസ്ഥാനം എന്ന ആവശ്യം ഗൂർഖകൾ 40 വർഷമായി ഉന്നയിക്കുകയാണ്. 1980 തുടങ്ങിയ സമരങ്ങളെ സി പി എം സർക്കാർ നയപരമായി ഒതുക്കുകയായിരുന്നു. വംശപരമായി വികാരമുയർത്തി ബംഗാളിൽ അരാജകത്വം ഉണ്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പിലേക്ക് നീങ്ങുകയാണ് മോദി. 294 സീറ്റുകളുള്ള ബംഗാൾ നിയമസഭയിൽ തൃണമൂൽ കോൺഗ്രസിന് 207 അംഗങ്ങളും ബി ജെ പിക്ക് 12 അംഗങ്ങളുമാണ് നിലവിലുള്ളത്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ ആകെയുള്ള 42 സീറ്റുകളിൽ 18 ജയിച്ചു ബി ജെ പി രാജ്യത്തെ ഞെട്ടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബംഗാളിനെ മുറിച്ച് ഭരണം പിടിക്കാനുള്ള അപാരമായ തന്ത്രം ബി ജെ പി മെനയുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.